എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലൈഫ് കൊച്ചി റിപ്പോർട്ടർ സനോജ്. എറണാകുളം ഡിസ്ട്രിക്ട് ഓർഗാനിക് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ പച്ചക്കറി കൃഷി വിളവെടുപ്പ് നടക്കുകയാണ്. CPIM എറണാകുളം ജില്ലാ സെക്രട്ടറി CN മോഹനാണ് പരിപാടി ഉദ്ഘാടനം നടത്തിയത്. വാർത്തകൾ കാണാം. ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതി അതേ വർഷം തന്നെ നമ്മൾ ഇവിടെ ഈ സ്ഥലത്ത് രണ്ടു മൂന്ന് വർഷമായിട്ട് കൃഷി ചെയ്യുന്നതാണ്. ഇന്നത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന കാലത്താണ് കേരളത്തിൽ ജനങ്ങളുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ വെച്ചുകൊണ്ട് നമുക്ക് ഒരു ബദലായ മാർഗം ഈ പച്ചക്കറി സംബന്ധിച്ചുള്ള കാര്യത്തിൻ്റെ ഒരു മാർഗം സ്വീകരിക്കണമെന്ന് തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരപ്രദേശങ്ങളിലൊക്കെ നമുക്ക് ആവശ്യമായിട്ടുള്ള സ്ഥലമില്ലാന്നുണ്ടെങ്കിൽ ആ ആവശ്യത്തിന് സ്ഥലമില്ലാത്ത കേന്ദ്രങ്ങളിൽ വീടുകളുടെ മട്ടുപ്പാവിനടുത്ത് കൃഷി ചെയ്യണം എന്നുള്ള നിർദ്ദേശം വയ്ക്കുകയും അദ്ദേഹം തന്നെ വന്നതിന് ശേഷം പല ഫ്ളാറ്റുകളിലും ഈ കൃഷിക്ക് ഉദ്ഘാടനം ചെയ്യുകയും. ഞാൻ ഒരു കാര്യം പറയാം, അതിൻ്റെ ഫലമായിട്ട് ആ വർഷം തന്നെ നമ്മുടെ ഒരു അയൽ സംസ്ഥാനത്ത് നിന്ന് കേരളത്തിലേക്ക് വന്ന പച്ചക്കറിയുടെ വരവിൽ 70% കുറവുണ്ടായി. അപ്പോൾ ഈ പച്ചക്കറി എല്ലാം വെച്ചാൽ അതിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിൽ വിളവെടുക്കുന്ന സന്ദർഭത്തിൽ ഒരു കാര്യം ചെയ്യാൻ പാടുന്ന രൂപത്തിൽ വളരെ കഠിനമായിട്ടുള്ള വിഷം, സാധാരണ അനുവദനീയമായ കീടനാശിനിയുണ്ട്, അതല്ലാത്ത കഠിനമായിട്ടുള്ള വിഷം തളിച്ചിട്ടാണ് കൊണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഭക്ഷ്യവസ്തുക്കൾ നമ്മുടെ കുടലിലും മറ്റും ക്യാൻസറിന് കാരണത്തേരും. എന്നാൽ ഇത് ഈ അയൽ സംസ്ഥാനത്തെ ആൾക്കാരല്ല കൃഷി ചെയ്യുന്നത്, ഈ കൃഷി ചെയ്യുന്ന ആൾക്കാരിൽ 70% കുറഞ്ഞപ്പോൾ അതിലെ മഹാഭൂരിപക്ഷവും നമ്മുടെ മലയാളികളാണ് അവിടെ പോയി കൃഷി ചെയ്യുന്നത്. സ്ഥലം ലീസിൻ്റെ തട്ട് ഇത് പരിഹരിക്കാൻ വേണ്ടിയാണ് കേരളത്തിൽ നമ്മുടെ പച്ചക്കറി എന്ന് വെച്ചാൽ ഇതിൻ്റെ അർത്ഥം ഈ ജൈവകൃഷി കൊണ്ട് മാത്രം ഇന്ത്യക്കകത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും ആവശ്യമായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ കൊടുക്കാൻ കഴിയും എന്നുള്ള തെറ്റിദ്ധാരണ വേണ്ട, അത് കഴിയില്ല. അപ്പോൾ കീടനാശിനി അനുവദനീയമായ കീടനാശിനി ഉണ്ട്. ഇപ്പോൾ ഇന്ത്യക്കകത്ത് പൂർണ്ണമായും ജൈവകൃഷി വെച്ച് കഴിഞ്ഞാൽ ഗോതമ്പ് ഉണ്ടാവും ആവശ്യത്തിന്? ഉണ്ടാവില്ല. ഹരിത വിപ്ലവത്തിൻ്റെ കാലത്ത് നിർബന്ധമായിട്ടും കീടനാശിനികളും അവരുടെ ഫാക്ടറികളും ഉണ്ടാകുന്ന എല്ലാം ഈ കൃഷിക്ക് ആവശ്യമായ രൂപത്തിൽ തന്നെ അത് വേണ്ടി വരും. അതുപോലെ തന്നെ രാസവളം ഇപ്പോൾ FSC ഇടക്കുള്ള കമ്പനികളിൽ ഉണ്ടാക്കുന്ന മറ്റൊരു ഫെർട്ടിലൈസേഴ്സ് FSC കേരളത്തിൽ ഇത്തരം സ്ഥാപനങ്ങളെല്ലാം നമുക്ക് വേണ്ടി വരും. എറണാകുളം ഡിസ്ട്രിക്ട് ഓർഗാനിക് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ എന്നെ മുൻപത്തെ വിഷുവിന് ആരംഭിച്ച ജൈവകൃഷിയാണ് ഇവിടെ നടക്കുന്നത്. ആദ്യം CPIM ജില്ലാ സെക്രട്ടറി CN മോഹനൻ ആണ് ഇവിടെ ജൈവകൃഷി ആരംഭിച്ച് വിത്തിടൽ നടത്തിയത്. അതിനുശേഷം കൊച്ചി കോർപ്പറേഷൻ മേയറും അനിൽകുമാറും ഒരു ഘട്ടത്തിൽ വിളവെടുപ്പ് നടത്തി. ആദ്യ വിളവെടുപ്പ് നടത്തിയത് P. രാജീവ് MP ആണ്. ഇപ്പോൾ അദ്ദേഹം മിനിസ്റ്റർ കൂടിയാണ്. ഇപ്പോൾ ആദ്യ നടയിൽ നടത്തിയ CN മോഹനൻ ഇന്ന് ചീരയുടെ വിളവെടുപ്പ് നടത്തുകയാണ്. യഥാർത്ഥത്തിൽ ഇത് വലിയ നിലയ്ക്ക് എല്ലാ പ്രദേശത്തേക്കും വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടാക്കിയ സൊസൈറ്റിയാണ് എറണാകുളം ഡിസ്ട്രിക്ട് ഓർഗാനിക് സൊസൈറ്റി. അതിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഈ പ്രവർത്തനം നടക്കുന്നത്. ചീര ഇപ്പോൾ ഒരു മാസം മുമ്പ് നട്ടതാണ്. മഴയായതുകൊണ്ട് കുറച്ച് ആദ്യഘട്ടത്തിൽ വിജയിച്ചില്ലെങ്കിലും ഇപ്പോൾ നന്നായി വിളവെടുക്കാൻ പാകമായി. എല്ലാ ദിവസവും ഒരു 10 കിലോ ചീരയെങ്കിലും വിളവെടുക്കാൻ കഴിയുന്ന വിധത്തിലാണ് എല്ലാ ദിവസവും കൃഷി നടത്തുന്നത്. എറണാകുളം ഡിസ്ട്രിക്ട് ഓർഗാനിക് സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ പച്ചക്കറി കൃഷി, ജൈവ പച്ചക്കറി കൃഷി ചെയ്യുന്നത്. ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷനും കുടുംബശ്രീയും ഒക്കെ ഇതിന് നല്ല രീതിയിലുള്ള സഹകരണം കൊടുക്കുന്നുണ്ട്. ഇവിടെ വിഷരഹിതമായ പച്ചക്കറി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ പ്രവർത്തിക്കുന്നത്. എറണാകുളം ഡിസ്ട്രിക്ട് ഓർഗാനിക് ഫാമിംഗ് സൊസൈറ്റിയുടെ സെക്രട്ടറിയാണ്. ഇവിടെ കൃഷി ചെയ്യുന്ന എല്ലാ വിളവെടുപ്പും ഞങ്ങളുടെ സൊസൈറ്റിയിൽ എത്താറുണ്ട്. വിഷരഹിതമായ പച്ചക്കറികൾ എല്ലാ കസ്റ്റമേഴ്സിനും ഞങ്ങൾക്ക് നൽകാൻ കഴിയുന്നുണ്ട്. നല്ല ആരോഗ്യമാണ് നമ്മളുടെ സമ്പത്ത്. ഈ കൃഷിയിടത്തിൽ ഇന്ന് നമുക്ക് കാണാൻ സാധിച്ചത് നല്ല ഒരു സംരക്ഷണ വലയം തന്നെയാണ്. ഇവർക്ക് എല്ലാവർക്കും ലൈഫ് കൊച്ചിയുടെയും ആശംസകൾ അറിയിച്ചുകൊണ്ട് സൈനിങ് ഓഫ് സനോജ്, ലൈഫ് കൊച്ചി.